എന്തൊക്കെ പറഞ്ഞാലും എനിക്കെന്തോ പന്തികേട് തോന്നുന്നുണ്ടെന്ന് അന്തോണി. ഒരു പന്തികേടുമില്ല, താനൊന്ന് ധൈര്യമായിട്ടിരിക്കടോ. ചരക്ക് നാളെ കാലത്ത് പുറങ്കടലെത്തിയ ഞാനും ദോശ കൂട്ടി പിന്നെ കോടീശ്വരന്മാരാ. കോടിയുടെ കാര്യം വന്നപ്പോ നീ ഞങ്ങളെയൊക്കെ അങ്ങ് തഴഞ്ഞു. ഞാനും തോമസ് കൂട്ടി കൊള്ളാം. ഞാൻ കോടീശ്വരനായ പിന്നെ മേരി ആരാ? കോടീശ്വരി മേരി കോടീശ്വരിയായ പിന്നെ താരാരോടു? എന്താണ് നിനക്കൊരു സന്തോഷമില്ലാത്തത്? ഇപ്പോഴും നിന്റെ മറ്റവനെ ആലോചിച്ചോണ്ടിരിക്കാണോ? ഈ ജന്മം ഇനി പത്രോസ് ജയിലിൽ നടക്കുന്നു വിചാരിക്കുന്ന അവൻ കോടീശ്വരനായിരുന്നല്ലോ ഇന്നലെ വരെ. നിനക്കെന്തോ തന്നു, ഒരിക്കലെങ്കിലും നിന്നെ അവൻ വീട്ടിൽ കൊണ്ടുപോയി പൊറുപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ, എന്റെ മേരിക്ക് അങ്ങനെയൊന്നുമില്ല. അവൾക്കാരാ ഒരു മേൽഗതി കൊടുക്കുന്നു വെച്ചാ അവനവളുടെ ആള്. പണ്ടിവൾക്ക് മേൽഗതിക്ക് ഞാനൊരു ഏർപ്പാടുണ്ടാക്കിയതാ, അന്ന് അവൾ സമ്മതിച്ചില്ല. അഞ്ചു കൊല്ലം മുമ്പ് നിന്റെ കഴുത്തെ മിന്നുകെട്ടിയവനായി അന്തോണി. കൊടുക്കെന്റെ മോളെ, ഒരാപത്ത് വരുമ്പോളാ കെട്ടിയവനും കെട്ടിയവളും ഒരുമിച്ച് നിൽക്കേണ്ടത്. കേട്ടതൊക്കെ ശരിയാണ്. മനസ്സുകൊണ്ട് ഞാൻ ഉപേക്ഷിച്ചതാണെങ്കിലും ഈ കിടക്കണത് എന്റെ കെട്ടിയവനാണ്. മിന്നുകെട്ടി അന്ന് രാത്രി തന്നെ
എന്നെ വിൽക്കാൻ ഒരുങ്ങി എന്റെ കെട്ടിയോ. എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്. പോകാനാ പറഞ്ഞേ, പൊയ്ക്കോ. എന്റെ തലഫോണൊരു പ്രശ്നം നടന്നിട്ടും മുതലാളി ഇങ്ങനെ മിണ്ടാതിരുന്ന എങ്ങനെയാണ്? ഓ, അപ്പൊ ചതി വേണല്ലേ നിനക്ക്. പോഞ്ഞിക്കരപ്പേ മനസ്സിലായിട്ടില്ല കഴിവരുടെ മോനെ. ഈ പോകുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളെ പകുതി എന്റെ അളിയന്റെയാ. അന്തോണിയുടെ അളിയന്റെ എന്ന് പറയുമ്പോ എന്റെ പെങ്ങടെ. ആ നിലയ്ക്ക് ഈ സാധനം എന്റെയാണ്. ഞാനും കൂടെ വരണുണ്ട്. നിന്റെ കച്ചവടം എങ്ങനെയാണെന്ന് എനിക്കൊന്നറിയണല്ലോ. അപ്പക്ക് പഴയ സ്മാർട്ട്നെസ് ഇപ്പോഴും ഉണ്ടല്ലേ. താൻ പറഞ്ഞത് നേരെ. താൻ കരയിൽ നിന്ന പത്രോസ് തന്നെ കൊല്ലും. അതായത് താൻ എങ്ങനെ ചത്താലും അത് പത്രോസിന്റെ തലയിൽ അല്ലേ. അതുകൊണ്ട് പത്രോസിന്റെ നാമത്തിൽ ഞാൻ ഈ കൃത്യം നിർവഹിക്കുന്നു.
നിന്നോട് ക്ഷമിക്കേണ്ടത് ഞാനല്ല, നിന്റെ ഭാര്യ. നീ ഉപേക്ഷിച്ചു പോയ നിന്റെ ഭാര്യ. ഇത്രയും കാലം അവൾ നിനക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിച്ചു. മോനെ, എന്നോട് ക്ഷമിക്കും മോനെ. നിന്റെ കെട്ടുകള് തെറ്റുകാരിയല്ല, എല്ലാത്തിനും കാരണക്കാരി ഞാനാ. നീ അവളെ വെറുക്കരുത്. ഒന്നും അറിയാത്ത നിന്റെ കുഞ്ഞിനെ ആരും അറിയാതെ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു.